ആകാശവാണി തിരുവനന്തപുരം, ആലപ്പുഴ, കവരത്തി. സാഹിത്യവേദി. സാഹിത്യവേദിയിലേക്ക് സ്വാഗതം. ഇന്ന് സാഹിത്യവേദിയിൽ ശ്രീകുമാർ ചേർത്തല, നല്ലമുട്ടം പ്രസാദ് എന്നിവർ എഴുതി അവതരിപ്പിക്കുന്ന കവിതകളും ശ്രീകല പി എഴുതി അവതരിപ്പിച്ച ചേർത്തല അവതരിപ്പിക്കുന്ന കവിതകൾ കേൾക്കാം. ആദ്യ കവിത ഗംഗാ നിമന്ത്രണം. ഇനി എത്ര ദൂരം ഗമിക്കേണ്ടു ജീവിത ചുടലക്കളങ്ങളിൽ കുളിർ വിടർത്താൻ, ഇനി എത്ര കാതം താണ്ടണം മാഴിതൻ അന്തരാളങ്ങളിൽ തലചായ്ക്കുവാൻ. പുലരികൾ 1000 മന്ദാരകുസുമങ്ങൾ ഇക്ഷിതീ നികടത്തിലുതിർത്തു ചിരിക്കവേ, സന്ധ്യകൾ അമ്പരക്കാവതിൽ മേഘശില്പങ്ങളർക്കനുമായി ചമയിച്ചൊരുക്കവേ, രാവും നിലാവിൻ്റെ വെൺചേല ചുറ്റിയ വിണ്ണതിയോരത്തു താരമാല്യങ്ങളണിയവേ, ഇനി എത്രയാമങ്ങൾ കാതോർത്തിരിക്കണം ഇക്കളിത്തട്ടിൽ വിളക്കണയാൻ. ഇനി എത്രയാമങ്ങൾ കാതോർത്തിരിക്കണം ഇക്കളിത്തട്ടിൽ വിളക്കണയാൻ. ഹിമവാന്റെ മടിയിലന്നിത്തിരി തീർത്ഥമായുലയുന്ന കാർമേഘച്ചുരുളിലെ ജീവനായി, കരുണയായി, കാമമായി, ചാരിത്രശക്തിയായി, വരളുന്ന മണ്ണിൻ്റെ നെഞ്ചിൽ സാന്ത്വനവുമായി അലയുന്നു ഞാനിന്നും ഗംഗ പാപക്കറയുമായി നെറിവിൻ്റെ പൊരുളതും തേടി. മുറിവുകൾ ഉണങ്ങാത്ത ഭാരതഭൂവിലെ ഉണങ്ങാത്ത വൃണമാണീ ഗംഗ. കണ്ടു ഞാൻ എത്രയോ പൊയ്മുഖങ്ങൾ, പിന്നെ ഉപനിഷത്താളിൽ മയങ്ങുന്ന സത്യങ്ങൾ. മനസ്സിൻ്റെ ജാലക പഴുതുമറച്ചു പടുന്തിരിയെരിയുന്ന പാതക കാഴ്ചകൾ, കെട്ടുകൾ. ഒരു ചാൺവയറിലെ വിശപ്പുറങ്ങാൻ തൊലി വിറ്റുറങ്ങുന്നൊരാസ്ത്രിത്വവും ബാല്യവും. മുറിവുകൾ ഇതളിടും ഭാരതമാറിലെ കൊഴിയാത്തതലമാണീ ഗംഗ. മുറിവുകൾ ഇതളിടും ഭാരതമാറിലെ കൊഴിയാത്തതലമാണീ ഗംഗ. കാലം മറക്കുന്ന പാടുകൾ കണ്ടു, പണച്ചേരുവ മറയ്ക്കുന്ന കോലങ്ങൾ കണ്ടു. എതിർചേരിക്കൂട്ടിലെ എണ്ണം കുറയ്ക്കുവാൻ മൃതിക്കോട്ട കെട്ടുന്ന ഭാവനകൾ കണ്ടു. ഇനിയും മരിക്കാത്ത ഭൂമിയെ കണ്ടു, വീഴുന്ന സോദരൻ പടുത്തൊര കോവിലുകൾ കണ്ടു. തെരുവിൽ മൃത്യുതൻ തടവറ തീർക്കുവാൻ ക്രോധം വിഷം ചീറ്റും തോക്കുകൾ കണ്ടു. എവിടെയോ പുറം മോടികളിലാളുകൾ ചിഹ്നങ്ങളായുറഞ്ഞലറുന്നതും കണ്ടു. കനിവിൻ്റെ ഒരു കണം തേടിയായലയുന്ന ദൈന്യം വിടരുന്ന മിഴികളും കണ്ടു ഞാൻ. ഇനി എനിക്കാവില്ല നടനം തുടരുവാൻ, ഇവിടെ ഈ പൊന്മുളമ്പാം സുരി കേൾക്കുവാൻ. അനങ്കമങ്കനയ്ക്കായി ഒരു തുണ്ടു ഭൂവിനായുയരുന്ന യുദ്ധങ്ങൾ കണ്ടു. ഞാനേ ലോകം, ഞാനേ ലോകമെന്നു ഘോഷിച്ചു കൂടപ്പിറപ്പുകൾ ചേതന തല്ലിക്കെടുത്തുന്നതും കണ്ടു. ഇരുളിൽ ചുടുചോര മണക്കുന്നതെന്നൽ കുട്ടികൾ ഒരു വറ്റുതുണ്ടിനായലയുന്നതും കണ്ടു. ഇനി എത്ര കാതം താണ്ടണം ശാന്തിതൻ ശുഭ്രതീർത്ഥങ്ങളിൽ വിലയിക്കുവാൻ. ബാണങ്ങൾ പായുന്നു, ചിരിച്ചുള്ളിലെ കാളിയൻ ഫണം വിടർത്തുന്നു. ദാഹമാറ്റാൻ കഠാരകൾ രുധിരപാനം നടത്തുന്നു. ധർമ്മങ്ങളേതോ കോമരം കെട്ടുന്നു, വഴിതെറ്റിയാടിച്ചിതറുന്നു കർമ്മങ്ങൾ. മുറിവുകൾ കനത്തൊരാ ഭാരതമാറിലെ ഉണങ്ങാത്ത മുറിവാണീ ഗംഗ. എവിടെയിന്നുത്തമ ശാന്തിമന്ത്രങ്ങൾ, എവിടെയിന്നുജ്വല വേദാന്തസാരങ്ങൾ. എവിടെയാ ഗീത, എവിടെയാ ബൈബിൾ, എവിടെയാണ് മാനിഷാദകൾ. ഇനി എത്രയാമങ്ങൾ കാതോർത്തിരിക്കണം ഇക്കളിത്തട്ടിൻ വിളക്കണയാൻ. കടും വർണ്ണക്കുപ്പായമണിയിച്ചൻ മിഴിനീരിനെ വിൽക്കുന്നു വാണിഭം തഴയ്ക്കുന്നു പിന്നെയും. നിറം കെട്ട മദ്യക്കുപ്പികളുമായി പൈതൽ കൈതവക്കെട്ടുകൾ അണിയാൻ തുടങ്ങുന്നു. ഇനി എനിക്കാവില്ല ഭാരം ചുമക്കുവാൻ
ഇനി എനിക്കാവില്ല മിഴി തുറക്കാൻ പിന്നെ സൗമ്യ സഹിഷ്ണുതാ മന്ത്രങ്ങളുരുവിട്ട് നിസ്വയായി നിസ്സംഗയായി ജീവൻ കഴിക്കുവാൻ. മുറിവുകൾ മരിക്കാത്ത ഭാരതമാറിലെ നിറയാത്ത മനമാണീ ഗംഗ. ഇന്നു ഞാൻ ഓർക്കുന്നിന്ദ്രലോകത്തെ ബാല്യവും ഭാഗീരഥിയായി ശിവമുടിയിലന്നാടിയ ലാസ്യവും. കാശിയിൽ 1000 ആരതി ചൂടി ഞാൻ ഋതുമതി നാണമണിഞ്ഞു നടന്നതും. പിന്നെ ശന്തനുപത്നിയായി ഭീഷ്മർതൻ മാതാവായി ഭാരതഭൂവിൽ കളിയാടി രസിച്ചതും. ഇനി എനിക്കാവില്ല ജാഹ്നവിയാകുവാൻ ഇവിടെ പുനരൊരു സംസ്കൃതി രചിക്കുവാൻ. കാൺമു ഞാൻ രാമനെ അഗ്നിതീർത്ഥങ്ങളിൽ പത്നിശുദ്ധിയളന്നതും. കാൺമു ഞാൻ കൃഷ്ണനെ ധർമ്മയുദ്ധങ്ങളെ. കാൺമു ഞാൻ ബുദ്ധനെ ഹരിശ്ചന്ദ്രനെ പാണ്ഡയെ കയ്യിൽ അഹിംസാമൃതമേന്തി ഗാന്ധിയെ. ഇനി എത്ര കാതം താണ്ടണം മാഴിതൻ അഗ്നിതീർത്ഥങ്ങളിൽ വിലയിക്കുവാൻ. വിറച്ചുപോയി ഭീതിയാൽ വിമോചനമധുരം രുചിക്കവേ വെടിയുണ്ട ഹൃദന്തമതു തിരയവേ. ഇനി എനിക്കാവില്ല നടനം തുടരുവാൻ ഇവിടെ ഈ പൊന്മുളം ബാംസുരി കേൾക്കുവാൻ. ഇനി എൻ്റെ ഉയിരിൻ്റെ അവസാന കണികയും പകലോൻ്റെ സ്നേഹത്തിനെരുതിയിലുന്നതി പാടുകൾ തീർത്തിന്ദ്രധനുസുകൾ തീർത്ത് ഗഗനസ്ഥലികളിൽ അനന്തമായ 1000 ചിതച്ചാലുകൾ ചാർത്തിയടങ്ങുവതെന്നു എന്നെന്നു നോറ്റു ഞാനുഴറുന്നു. ഇനി എനിക്കാവില്ല ജാഹ്നവിയാകുവാൻ ഇവിടെ പുനരൊരു സംസ്കൃതി രചിക്കുവാൻ. ഏതോ കർമ്മദോഷമായി ജന്മപാപമായി ഗംഗ ഞാൻ അലയുന്നു മിഴിയടച്ചിടാതെ കണ്ണീർ തുടയ്ക്കാതെ. കവിത മിഴിനട്ട് വിദ്യാലയം. ഇളവയിൽ യൂണിഫോമിൽ പുലരി ചിരിക്കവേ ഉല്ലാസമോടെ പണ്ടു സ്കൂളിലേക്കെത്തിയിടവേ. ബാല്യത്തിൻ വാസന്തത്തിൽ കൂട്ടരോടൊത്തു ഞങ്ങൾ ആമോദപ്പുഴ നീന്തി തിരുമുറ്റമണയവേ. നാടോടി പെൺകൊടിയാൾ ഊരില്ല വീടില്ലാത്തോൾ മാതാവിൻ കരം ചേർന്നു വിഷാദപൂർവം നോക്കും. നിഴലിൻ നിറമുള്ളോൾ 7-8 വയസ്സുണ്ടാം ബാല്യത്തിൻ മലർത്തോപ്പ് മരുവായി താണ്ടുന്നവൾ. ഇടവേളയിൽ കളിക്കൂട്ടമായി പാറും നേരം ചുള്ളികളൊടിക്കുന്നു ബാലിക ക്ഷീണിതയായി. ഉച്ചയ്ക്കു ചങ്ങാതികൾ പരുക്കൻ വരാന്തയിൽ കഞ്ഞിയും പൊട്ടിച്ചിരി ഘോഷവും പങ്കുവയ്ക്കെ. നാട്ടുകുളത്തിലച്ഛൻ തപ്പിയേകിയാമകൾ തിളയ്ക്കും വെയിലിലവൾ വെള്ളത്തിൽ ചൂടാക്കുന്നു. അന്തിക്കു വീട്ടിലേക്കങ്ങോടവേ പെൺകൊടിയാൾ പിച്ചതെണ്ടുന്നൊക്കത്ത് തന്നനുജത്തിക്കൊപ്പം. ദുർബലം കൂരവിട്ടു പീടിക വരാന്തയിൽ പാതയോരങ്ങൾ ചേർന്നു കൈനീട്ടിപ്പതറുന്നു. ജീവിതം കൈപ്പിടിയിലൊതുക്കാൻ പാഠങ്ങളെ ഞങ്ങൾ ക്ലാസ് മുറികളിൽ പകുത്തെടുത്തിടവേ. ജീവന വിഹ്വലത തൻ പ്രയോഗപാഠങ്ങൾ ചുറ്റുവട്ടങ്ങൾ വാറ്റി അവളൊപ്പിയെടുക്കുന്നു. സല്ലാപങ്ങളിൽ അത്യുത്സാഹതമാശകളിൽ ഞങ്ങൾ തൻ ബാല്യം പാടി പൂമണം നീർത്തിയിടവേ. കണ്ണീരിൽ വിയർപ്പോലും വിശപ്പിൻ കാഠിന്യത്തിൽ കറുമ്പി സോദരിയാൾ ശൈശവം തുഴയുന്നു. പൈതങ്ങൾ ഞങ്ങൾ ചൂഴും സത്പദജാലങ്ങളിൽ കളങ്കമറിയാത്ത മാനസം വിലസുമ്പോൾ അവൾക്കു ചുറ്റും നിന്ദ പുലഭ്യം അസഭ്യങ്ങൾ കുറ്റങ്ങൾ ആക്ഷേപങ്ങൾ ആർക്കുന്നു നിരന്തരം. കുട്ടികൾ ഞങ്ങൾ രാത്രി മഴയിൽ തണുപ്പിലും വീടിൻ്റെ സുരക്ഷയിൽ പുതച്ചുറങ്ങിയിടുമ്പോൾ കാറ്റിലും മഞ്ഞിൽ ഷീറ്റ് വിറയ്ക്കും കൂടാരത്തിൽ ബാലികയരക്ഷിതം നിർനിദ്രം രാവിൻ കൂട്ടിൽ. സ്കൂൾ മുറ്റം കളിക്കവേ
ഗേറ്റിൻ്റെ അഴി പിടിച്ചുള്ളിലേക്കു കൺപാർത്തു നീറി നിൽക്കുന്നു മൂകം. ടീച്ചറു ചൊല്ലിയിടുന്ന നല്ലീണ കവിതകൾ ഞങ്ങളേറ്റു ചൊല്ലുമ്പോൾ അന്യയായി മൂളുന്നവൾ. പഠിക്കാ പാഠം ചിരിക്കാത്തൊരു ചിരി ഓർത്ത് വിഷണ്ണയായി നിൽക്കും ക്ലാസ് മുറി ജനാലയ്ക്കൽ. നാടോടിക്കൂട്ടം യാത്രയാകവേ പിന്നീടെങ്ങും അവളെ കണ്ടതില്ല സ്മൃതിയിൽ വിരിഞ്ഞിപ്പോൾ. അവൾക്കായി കരുതിയ നിഷ്ഫലം പഠിപ്പിക്ക പാഠങ്ങളോർത്തു പള്ളിക്കൂടം വിങ്ങുന്നു എന്നും. നിരത്തിനോരത്തവളണയുന്നതും കാത്ത് പാഠപുസ്തകം ഹൃത്തിലേന്തി ഗദ്ഗദം ചിന്തി. അടുത്ത കവിത ആഷാഢം. മൂകശോകച്ഛവി മുഖതാരിൽ വീഴ്ത്തിയ സാന്ധ്യശോണിമയിന്നു മാഞ്ഞു പോകുമ്പോൾ പൗരസ്ത്യവാനത്തിൽ മുട്ടിട്ട മാരിവിൽ കരികുസുമദലമായുതിർന്നിടവേ. ഏതോ മുരളിക ചുരന്നൊരു നിർഝരി നിറനിലാഗീതി പോൽ കാതണയെ സായന്തന പൂക്കൾ കൊഴിയുന്ന മാനത്തു താരകാസൂനങ്ങളിതൾ വിടർത്തേ. ശ്യാമനിശീതത്തിൻ മൃദുവാദ നിസ്വനം നൂപുരധ്വനിയായി ഹൃത്തണയെ. സാഗരത്തിരകൾ പോൽ ആമുഗ്ധമാർക്കുന്ന സ്മരണാസ്തൃകണിക നിൻ കപോലം പൂകെ. ഒരു മൗനരാഗം പോൽ വേഭതു നിൻ ദീപ്തമിഴികളില്ലാകയിന്നാടി മാസം. ശ്രീകുമാർ ചേർത്തല അവതരിപ്പിച്ച കവിതകളാണ് കേട്ടത്. ഇന്നത്തെ സാഹിത്യവേദി സമാപിക്കുന്നു.